Hello friends, welcome back to my channel Sha'z Learning. Nammal ivide 3rd class inde mathematics enna subject inde balance activities aanu ee video il cheyyunnathu. So mattulla videos kaanathave kootukarellam theerchiyayum poi kaanendathaanu idinde kore particle nammal upload cheyittunde. Okay, appol namukku activity like kadannalo. Okay friends, complete the table with the operations and answers done in yellow color. Nammal mugalil Mickey Mouse ne color cheyidappol kore clues thannittundayirunnu alle adil yellow color kodukkan thannoru problem unde aa problem thile operations nu parnale oru multiplication de oru clue thannittundayirunnu adu ningal ee box ilek match cheyidanam ennittu adinte uttarangal answer enna column ilek മാച്ച് ചെയ്യണം ഇത് വളരെ എളുപ്പമല്ലേ അപ്പോൾ നിങ്ങൾ ഒന്ന് മാച്ച് ചെയ്ത് നോക്കൂ സോ ഫ്രണ്ട്സ് നിങ്ങൾ എങ്ങനെയാണോ എഴുതിയതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ ഓക്കെ ഫസ്റ്റ് വരുന്നത് 6 × 10 അതിൻ്റെ ആൻസർ 60 പിന്നെ 3 × 10 ആൻസർ 30 4 × 10 40 7 × 10 70 ഇങ്ങനെയാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത് പിന്നെ ഓൾ ആർ ദി മൾട്ടിപ്ലിക്കേഷൻസ് ഓഫ് 10 ആണല്ലോ അല്ലേ എല്ലാം 10 മൾട്ടിപ്ലിക്കേഷൻസ് ആണ് ക്യാൻ യു സജസ്റ്റ് ആൻ ഈസി മെത്തേഡ് ഫോർ ഇച്ച് നിങ്ങൾക്ക് ഒരു ഈസി മെത്തേഡ് ഇത് കണ്ടുപിടിക്കാനുള്ളൊരു എളുപ്പ വഴി പറയാൻ കഴിയോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത് നിങ്ങൾ നോക്കൂ ഇതിലൊരു എളുപ്പ വഴിയുണ്ട് അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ സോ ഫ്രണ്ട്സ് ഞാൻ ഇവിടെ ഒരു വഴി എഴുതിയിട്ടുണ്ട് യെസ് ദേ ആർ മൾട്ടിപ്ലിക്കേഷൻസ് ഓഫ് 10 അതേ അത് 10 മൾട്ടിപ്ലിക്കേഷൻസ് ആണ് ആഡ് എ 0 to 1 പ്ലേസ് ഓഫ് മൾട്ടിപ്ലൈയിങ് നമ്പർ നമ്മൾ ഏത് കൊണ്ടാണോ മൾട്ടിപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ 1 പ്ലേസിലേക്ക് ഒരു 0 ആഡ് ചെയ്യുക ഇപ്പോൾ നമ്മൾ 3 × 10 ആണ് ചെയ്യുന്നതെങ്കിൽ 3 1 പ്ലേസ് അതായത് റൈറ്റ് സൈഡിലേക്ക് ഒരു 0 ആഡ് ചെയ്ത് കൊടുക്കുക അപ്പോൾ നമുക്ക് 30 എന്ന് കിട്ടും അപ്പോൾ 3 × 30 എന്നതിൻ്റെ ഉത്തരം 30 ഇവിടെ ഒരു നമ്മൾ ഈസി വേ കണ്ടുപിടിച്ചിട്ടുണ്ട് കാരണം 3 കൂടെ ഒരു 0 ആഡ് ചെയ്താൽ അതിൻ്റെ ഉത്തരം ആയിരിക്കും അല്ലേ ഇത് മനസ്സിലായോ കൂട്ടുകാരെ സോ ഫ്രണ്ട്സ് നിങ്ങളുടെ നെക്സ്റ്റ് ആക്ടിവിറ്റി നോക്കാം ഹൂ ഗോട്ട് മോർ ആർക്കാണ് കൂടുതൽ കിട്ടിയത് ഇറ്റ് ഈസ് ദ ബർത്ത്ഡേ ഓഫ് രാജു ആൻഡ് റാണി രാജുവിൻ്റെയും റാണിയുടെയും ബർത്ത്ഡേ ആണ് രാജൂസ് ഫ്രണ്ട്സും ഉണ്ട് ഇവിടെ റാണീസ് ഫ്രണ്ട്സും ഉണ്ട് രാജൂസ് ഫ്രണ്ട്സ് ഇവിടെ 5 പേരാണുള്ളത് റാണീസ് ഫ്രണ്ട്സ് 4 പേരാണുള്ളത് ഇനി ഇവിടെ രാജു എന്താ പറയുന്നതെന്ന് നോക്കിക്കേ ഐ വിൽ ഗിവ് 4 sweets ഈച്ച് ടു മൈ ഫ്രണ്ട്സ് ഞാൻ ഓരോരുത്തർക്കും 4 മിഠായികൾ നൽകും ഐ വിൽ ഗിവ് 5 sweets ഈച്ച് ടു മൈ ഫ്രണ്ട്സ് റാണി പറയുന്നു ഞാൻ 5 മിഠായികൾ ഓരോരുത്തർക്കും നൽകും എന്ന് സോ ഫ്രണ്ട്സ് ഇവിടെ നിങ്ങളെടുത്ത് ചോദിച്ചത് ഹൂ ബോട്ട് മോർ സ്വീറ്റ്സ് ഇവിടെ ആരാണ് ഏറ്റവും കൂടുതൽ സ്വീറ്റ്സ് വാങ്ങിച്ചത് രാജു ഓപ്പറേഷൻ ഇവിടെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു മെത്തേഡ് ഉണ്ട് കാരണം ഇവിടെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട് രാജുവിന് 5 ഫ്രണ്ട്സാണുള്ളത് 5 ഫ്രണ്ട്സുണ്ട് പിന്നെ അവൻ ഓരോരുത്തർക്കും 4 മിഠായികളാണ് നൽകുക റാണിക്ക് 4 ഫ്രണ്ട്സുണ്ട് റാണി ഓരോരുത്തർക്കും 5 മിഠായികളാണ് നൽകുക അപ്പോൾ നിങ്ങളൊന്ന് കണ്ടുപിടിച്ച് നോക്കിക്കേ സോ ഓക്കെ ഫ്രണ്ട്സ് നിങ്ങൾ കണ്ടുപിടിച്ച ഉത്തരം ശരിയാണോ എന്ന് നോക്കാം ഇവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നമ്പർ ഓഫ് സ്വീറ്റ്സ് ആണ് നമ്പർ ഓഫ് സ്വീറ്റ്സ് കണ്ടുപിടിക്കുക എങ്ങനെയാണ് ആ അത് കണ്ടുപിടിക്കാനുള്ള ഒരു മെത്തേഡ് ആ മെത്തേഡിനെയാണ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഇവിടെ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ എന്നുള്ളൊരു ഓപ്പറേഷനാണ് ചെയ്യുന്നത് ഗുണനം ആണ് ചെയ്യുന്നത് ഇവിടെ 5 × 4 നമ്മൾ രാജുവിൻ്റെ എത്ര മിഠായികളാണ് രാജു വാങ്ങിച്ചതെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ ഇവിടെ 5 × 4 ചെയ്യുന്നത് കാരണം 5 കൂട്ടുകാരുണ്ട് ഓരോരുത്തർക്കും 4 മിഠായികളാണ് കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ 5 × 4 ചെയ്യുന്നു നമുക്ക് ഉത്തരം 20 കിട്ടുന്നു അപ്പോൾ നമ്പർ ഓഫ് സ്വീറ്റ്സ് 20 ഓക്കെ ഇതുപോലെ നമുക്ക് റാണിയുടേതും കണ്ടുപിടിക്കാം ഇവിടെയും ഓപ്പറേഷൻ മൾട്ടിപ്ലിക്കേഷൻ ആണ് ഇവിടെ റാണിക്ക് 4 കൂട്ടുകാരാണുള്ളത് പക്ഷെ അവൾ 5 മിഠായികളാണ് ഓരോരുത്തർക്കും കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ ഇവിടെ 4 × 5 ചെയ്യും അപ്പോൾ നമുക്കിവിടെ ഉത്തരമായിട്ട് അതായത് നമ്പർ ഓഫ് സ്വീറ്റ്സ് 20 കിട്ടുന്നത്
ഇനി ഇവിടെ എന്താണ് കുഞ്ഞിക്കിളി പറയുന്നതെന്ന് നോക്കിയാലോ. 4 × 5 ഈസ് ഇക്വൽ ടു 5 × 4. ആ 4 × 5 എന്ന് പറഞ്ഞാലും 20 ആണ്, 5 × 4 എന്ന് പറഞ്ഞാലും 20 ആണ്. ഫൈൻഡ് ഔട്ട് ദിസ് ഈസ് കറക്റ്റ് ഇൻ അതർ കേസസ് ടു. ഇത് പറഞ്ഞത് ശരിയാണല്ലേ. നിങ്ങളോട് വേറൊരു കേസും കൂടി എഴുതാനാണ് പറഞ്ഞത്. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എഴുതിയിട്ടുണ്ട്. 3 × 5 = 5 × 3. അതായത് 3 × 5 എന്ന് പറഞ്ഞാൽ 15 ആണ്, 5 × 3 എന്ന് പറഞ്ഞാലും 15 ആണ്. സോ 3 × 5 = 5 × 3. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു എക്സാമ്പിൾ ഇവിടെ എഴുതാവുന്നതാണ്. ഓക്കെ, ഇതുവരെ എടുത്ത ആക്ടിവിറ്റീസ് എല്ലാം മനസ്സിലായില്ലേ? സോ ഫ്രണ്ട്സ്, നിങ്ങളുടെ നെക്സ്റ്റ് ആക്ടിവിറ്റി വളരെ എളുപ്പമുള്ളതാണ്. ലുക്ക് അറ്റ് ദി ക്ലോക്ക് ഇൻ യുവർ ഹോം ആൻഡ് കംപ്ലീറ്റ് ദി പിക്ചർ. നിങ്ങളുടെ വീട്ടിലെ ക്ലോക്ക് നോക്കി ഈ സർക്കിളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു ക്ലോക്ക് വരയ്ക്കാനാണ് പറഞ്ഞത്. അത് സിമ്പിളല്ലേ? അത് നിങ്ങൾ ചെയ്യില്ലേ? പിന്നെ ഇവിടെയുള്ള തത്തമ്മ എന്താണ് പറയുന്നതെന്ന് നോക്കാം. തിങ്സ് ടു നോട്ട്. നിങ്ങൾ വരയ്ക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ലെങ്ത് ആൻഡ് തിക്നെസ് ഓഫ് ഈച്ച് ഹാൻഡ്, ലൈൻസ് ഡിനോട്ടിങ് ഹവേഴ്സ് ആൻഡ് മിനിറ്റ്സ്, ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം. നിങ്ങൾ ക്ലോക്ക് വരയ്ക്കുമ്പോൾ ഡിസ്റ്റൻസും കറക്റ്റായിരിക്കണം. ഓരോ സൂചിയുടെയും തിക്നെസ്സും കട്ടിയും തിന്നസ്സും എല്ലാം കറക്റ്റായിരിക്കണം. അത് ഓരോ നമ്പേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസും എല്ലാം കറക്റ്റായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം അനുസരിച്ച് ഒരു ക്ലോക്ക് വരയ്ക്കൂ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ നെക്സ്റ്റ് ആക്ടിവിറ്റി റൈറ്റ് ദി ആൻസർ, ഉത്തരം എഴുതാനാണ്. ഇവിടെ ചിത്രത്തിൽ ഒരു ക്ലോക്ക് ഉണ്ട് അല്ലേ? ഇനി അടുത്ത താഴെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കൂ. നെയിം ദി ലോങ് തിൻ ഹാൻഡ്. നീളമുള്ള നേർത്ത സൂചിയുടെ പേര് എഴുതാനാണ് പറഞ്ഞത്. അടുത്തത് നെയിം ദി തിക് ലോങ് ഹാൻഡ്, കട്ടിയുള്ള നീളമുള്ള ഹാൻഡിൻ്റെ നെയിം എഴുതാനാണ് പറഞ്ഞത്. അടുത്തത് നെയിം ദി ഷോർട്ടസ്റ്റ് ഹാൻഡ്, ഏറ്റവും ചെറിയ സൂചി എഴുതാൻ സൂചിയുടെ പേരെന്താണെന്ന് എഴുതുക. പിന്നെ നമ്പർ ഓഫ് കോളംസ് ബിറ്റ്വീൻ 1 and 2. 1 ഒന്നിൻ്റെയും 2 ഇടയിലുള്ള നമ്പർ ഓഫ് കോളംസ് എഴുതുക. പിന്നെ 5 ഫൈൻഡ് ദി നമ്പേഴ്സ് ഓപ്പോസിറ്റ് ടു ഗിവൺ നമ്പേഴ്സ്. താഴെ തന്നിരിക്കുന്ന നമ്പേഴ്സിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള നമ്പേഴ്സ് എഴുതുക. ഇവിടെ നിങ്ങൾക്കൊരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. 3 3 നേരെ ഓപ്പോസിറ്റ് ഏതാണ്? 9 9 ആണല്ലേ. അവിടെ ഒരു എക്സാമ്പിളായിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ 12 ഓപ്പോസിറ്റ് ഉള്ളതും 7 ഓപ്പോസിറ്റ് ഉള്ളതും 5 ഓപ്പോസിറ്റ് ഉള്ളതും ഇവിടെ താഴെ ഫിൽ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഈ 5 ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് എഴുതി നോക്കൂ. സോ ഫ്രണ്ട്സ്, ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നെയിം ദി ലോങ് ടിൻ ഹാൻഡ്, നീളമുള്ള നേർത്ത സൂചി, സെക്കൻഡ് ഹാൻഡ് എന്നാണ് പറയുക. നെയിം ദി തിക് ലോങ് ഹാൻഡ്, കട്ടിയുള്ള നേർത്ത സൂചി, മിനുട്ട് ഹാൻഡാണ്. നെയിം ദി ഷോർട്ടസ്റ്റ് ഹാൻഡ്, ചെറിയ സൂചി, ഹവർ ഹാൻഡാണ്. നെയിം നമ്പേഴ്സ് ഓഫ് കോളംസ് ബിറ്റ്വീൻ 1 and 2, 1 and 2 ഇടയിലുള്ള കോളംസിൻ്റെ എണ്ണം 4 ആണ്. അടുത്തത് ഫൈൻഡ് ദി നമ്പേഴ്സ് ഓപ്പോസിറ്റ് ടു ദി ഗിവൺ നമ്പേഴ്സ്, തന്നിരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് എഴുതാനാണ് പറഞ്ഞത്. ഇവിടെ 3 ഓപ്പോസിറ്റ് 9 ആണെന്ന് തന്നിട്ടുണ്ട്. ബാലൻസ് നിങ്ങൾ ക്ലോക്കിൻ്റെ ചിത്രത്തിൽ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. 12 ഓപ്പോസിറ്റായിട്ട് 6 ആണ്, 7 ഓപ്പോസിറ്റായിട്ട് 1, 5 ഓപ്പോസിറ്റായിട്ട് 11, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വർക്ക് ബുക്കിൽ എഴുതൂ. സോ ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇന്ന് ചെയ്ത എല്ലാ ആക്ടിവിറ്റീസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കേണ്ടതാണ്. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. ബൈ.